ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ബനാന സ്നേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 2 ബനാന കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 1/4 കപ്പ് ഷുഗറും 1 ഗ്ലാസ് പാലും 1/2 കപ്പ് ഗോതമ്പ് പൊടിയും 2 ഏലക്കായും 1 മുട്ടയും. ഇതൊന്ന് ഇനി നന്നായിട്ട് അടിച്ചെടുക്കണം. നമ്മൾ ബനാന കൂട്ടി ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഒരു ഫ്രൈ പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. ഫ്രൈ പാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ. നമ്മളെ ബനാന സ്നേക്ക് ഇതാ റെഡി ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു പുതിയ എപ്പിസോഡുമായി കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.